ഹലോ, ഇന്ന് ചോറിന് എന്ത് കറി വെക്കുമെന്ന് അധികം ചിന്തിക്കേണ്ടി വന്നില്ല. കാരണം ഇതുപോലൊരാൾ പറമ്പിൽ തലയുയർത്തി നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം എല്ലാവർക്കും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലാവാത്തവർക്ക് വേണ്ടി പറയാം, ഇത് നമ്മുടെ ചേനയുടെ തണ്ടാണ്. അപ്പൊ ഇന്നത്തെ കറിയും ഉപ്പേരിയും ഇതുകൊണ്ടാവാമെന്ന് കരുതി. അപ്പൊ അതിനായിട്ട് ഈ ചേനയുടെ പുറന്തലിയൊക്കെ മാറ്റിയിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുത്തു. കൂട്ടിന് ചക്കക്കുരുവാണ്. ചക്കക്കുരു നന്നായി വേവിച്ച് അതിലേക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കുക. ചക്കക്കുരുവും ചേനാത്തണ്ടും ചേർന്ന എറശ്ശേരി കറിയാണ്. അപ്പോ നിങ്ങൾ ഏത് രീതിയിലാണോ എറശ്ശേരി കറി ഉണ്ടാക്കുക അതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കിയത് അത് വേവിച്ച് അതിലേക്ക് തേങ്ങ അരച്ചൊഴിച്ച്, അപ്പൊ തേങ്ങയുടെ കൂടെ ഇത്തിരി ജീരകമോ ചെറിയുള്ളിയൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. അപ്പൊ ചെറിയുള്ളിയൊക്കെ ചേർത്ത് തേങ്ങ അരച്ചൊഴിച്ച് പിന്നെ അതിന്റെ പ്രധാനം വറവാണ്. വറവിലേക്ക് ചെറിയുള്ളിയും തേങ്ങയും കടുകൊക്കെ ഇട്ട് നന്നായി ഒന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത് അതുകൂടി നമ്മുടെ കറിയിലേക്ക് ചേരുമ്പോൾ നമ്മുടെ സൂപ്പർ ചേനക്കറി റെഡിയാണ്. ചേനത്തണ്ടിന്റെ കറി റെഡിയാണ്. അടുത്തത് ഉപ്പേരിയാണ്. അതിനായിട്ട് ചേനയുടെ ഇലകൾ റെഡിയാണ്. ഇതുപോലുള്ള ഇലകളാണ് ഉപയോഗിക്കുക, തളിരായിട്ടുള്ള ഇലകൾ, അല്ലാതെ നമ്മൾ വിടർന്നിരിക്കുന്ന ഇലകൾ സാധാരണ ഉപയോഗിക്കുന്നത് കാണാറില്ല. അപ്പൊ ഇതുകൊണ്ട് സൂപ്പർ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. നോക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കൂടെ ചേർക്കാം. അപ്പൊ ഇതുപോലുള്ള ഉപ്പേരിയും കിട്ടി. നല്ല ടേസ്റ്റ് ആണ് ചേന ഇലയുടെ ഉപ്പേരി. അപ്പൊ ഇതാണ് നമ്മുടെ ഉച്ചയൂണ്. നല്ല എറശ്ശേരി കറിയുണ്ട്. അപ്പൊ എരിശ്ശേരിന്നോ ഓരോ രീതിയിലാണ് ഓരോരുത്തർ പറയാം. അപ്പൊ നിങ്ങൾ എന്താണ് ഈ കറിക്ക്, ഈ പുളിപ്പില്ലാത്ത കറിക്ക് വിളിക്കാന്ന് ഒന്ന് കമന്റ് ചെയ്തേക്ക്. അപ്പൊ ഇങ്ങനെ പുളി ഇല്ലാത്ത കറിയാവുമ്പോ കൂടെ നമുക്ക് ഒരു മാങ്ങാ ചമ്മന്തി നിർബന്ധമാണ്. അപ്പം കൂട്ടിലൊരു മാങ്ങാ ചമ്മന്തി ഉണ്ട്. ഉപ്പേരിയും കൂട്ടിയിട്ട് ഒന്ന് നല്ല ഒരു പിടിപിടിച്ചാല് സൂപ്പർ ടേസ്റ്റ് ആണ്. ഇനിയിപ്പോ ചേനയെ പരിചയപ്പെട്ടില്ല എന്ന് പറയണ്ട, ഇതാണ് നമ്മുടെ ചേന. അപ്പൊ ഇതുപോലുള്ള ചേനകളിൽ തളിരായിട്ട് വരുന്ന തണ്ടുകൾ, ഇലകളാണ് ഉപ്പേരിക്കും കറിക്കൊക്കെ എടുക്കുന്നത്.